മറിയത്തിന് കത്തോലിക്ക സഭ നൽകുന്ന ഒരു വിശേഷണമാണ് കന്യക മറിയം. മറിയം യേശു ക്രിസ്തുവിനെ ഗർഭം ധരിക്കുമ്പോൾ കന്യകയാണെന്നേ ദൈവവചനത്തിലുള്ളൂ. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. മത്തായിയുടെ സുവിശേഷം നമുക്കെടുത്ത് ഒന്ന് പരിശോധിക്കാം. മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം, അതിന് 22, 23 വാക്യങ്ങളിൽ കാണുന്നു, കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. ഇവിടെ പറഞ്ഞിരിക്കുന്നത് മറിയം പ്രസവിച്ചതിന് ശേഷം കന്യകയായിരിക്കുന്നതാണോ? അല്ല. കാരണം മറിയം ഗർഭം ധരിക്കുന്നത് ഒരു മനുഷ്യനിൽ നിന്നല്ല എന്ന് വെളിപ്പെടുത്തുകയാണ് ലക്ഷ്യം. കാരണം ഈ ലോകത്തിലെ ഒരു സ്ത്രീക്കും ഒരേ സമയം കന്യകയും അതേസമയം ഗർഭിണിയും ആയിരിക്കാൻ സാധിക്കില്ല. ഒരു പുരുഷന്റെ പ്രവൃത്തിയാലാണ് ഒരു സ്ത്രീ ഗർഭം ധരിക്കുന്നത് എങ്കിൽ ഗർഭം ധരിക്കുന്നത് വരെ അവൾ കന്യകയായിരിക്കും. പക്ഷെ ഗർഭം ധരിക്കുന്ന സമയത്ത് അവൾ കന്യക ആവില്ല. കാരണം അവൾക്ക് കന്യകത്വം നഷ്ടപ്പെട്ടിട്ടല്ലാതെ ഗർഭം ധരിക്കാൻ സാധിക്കില്ല. ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. അത് കറക്റ്റാണ്. അപ്പൊ കന്യകയായിരിക്കുമ്പോഴാണ് മറിയം ഗർഭം ധരിച്ചത്. അത് ഹിസ്റ്ററിയുമായിട്ട് പൊരുത്തപ്പെടുന്നുണ്ട്. കാരണം അവൾ യൗസേപ്പ് എന്ന യുവാവുമായിട്ട് വിവാഹ നിശ്ചയം കഴിഞ്ഞവളാണ്. എന്നാൽ അവർ തമ്മിൽ ഒരുമിച്ച് വസിച്ചിട്ടില്ല. അതുകൊണ്ട് അവൾ നിശ്ചയമായിട്ടും കന്യകയാണ്. ആ കന്യകയായ അവസരത്തിൽ അവൾ ഗർഭം ധരിക്കും. പക്ഷെ കന്യക പ്രസവിക്കുമെന്നുണ്ടോ? ഇല്ല. ഇനി കന്യക യേശു ക്രിസ്തുവിനെ പ്രസവിച്ചപ്പോൾ തന്നെ അവളുടെ കന്യകത്വം നഷ്ടപ്പെട്ടു. കാരണം കന്യകത്വം നഷ്ടപ്പെടാതെ മറിയത്തിന് പോലും പ്രസവിക്കാൻ സാധിക്കില്ല. ഇനി മറിയം ഒരു കുഞ്ഞിനാണ് ജന്മം കൊടുത്തതെങ്കിൽ അങ്ങനെയും പറയാം. മറിയം ഏറ്റവും കുറഞ്ഞത് യേശു ക്രിസ്തുവിനെ കൂടാതെ 6 പ്രാവശ്യമെങ്കിലും പ്രസവിച്ചിട്ടുണ്ടെന്ന് ബൈബിൾ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. ഇത് ബൈബിൾ അറിഞ്ഞുകൂടാത്തവർക്ക് എന്ത് തോന്നിയാസം വേണമെങ്കിൽ പറയാം. പക്ഷെ ബൈബിൾ അറിഞ്ഞവർക്ക് അതിനൊരു പ്രയാസമില്ല തെളിയിക്കാം. കാരണം ഞാൻ യേശു ക്രിസ്തു ആണ് എന്ന് പറഞ്ഞ് അനേകർ വരും എന്ന് കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇല്ലേ? പലരും എൻ്റെ നാമത്തിൽ വരും. ഇന്ന് കേരളത്തിൽ ഞാനാണ് യേശു ക്രിസ്തു എന്ന് അവകാശപ്പെടുന്ന പലരുമുണ്ട്. കോട്ടയത്ത് ചെന്നാൽ ശാന്തമാമ എന്ന് പറയുന്ന ഒരു പെണ്ണുണ്ട്. അവൾ പറയുന്നത് ഞാൻ യേശു ക്രിസ്തു ആണെന്നാ. ഇടുക്കിയിൽ ഒരു ജോസഫ് ചേട്ടനുണ്ട്, പുള്ളി പറയുന്നത് ഞാൻ യേശു ക്രിസ്തു ആണെന്നാ. പാലാരിവട്ടത്ത് ഒരു അഡ്വക്കേറ്റ് ഉണ്ട്, പുള്ളി പറയുന്നത് ഞാൻ യേശു ക്രിസ്തു ആണെന്നാ. ഇവരൊക്കെ യേശു ക്രിസ്തു ആണെന്ന് പറയുമ്പോൾ നമ്മൾ കരുതിക്കേണ്ട കാര്യമൊന്നുമില്ല. യേശു ക്രിസ്തു എവിടെ നിന്ന് വരുമെന്ന പ്രവചനം പരിശോധിച്ചിട്ട് ഇവർ ക്രിസ്തുവാണോ കള്ളനാണോ നമുക്ക് തിരിച്ചറിയാം. എവിടെ നിന്നാണ് യഥാർത്ഥ മശിഹ ജനിക്കേണ്ടത്? യൂദായിലെ ബെത്ലഹേമേ, നീ യഹൂദ പട്ടണങ്ങളിൽ ചെറുത് എങ്കിലും നിന്നെ ഭരിക്കാനുള്ളവൻ നിന്നിൽ നിന്ന് പുറപ്പെടും. അപ്പൊ ഈ ജോസഫ് ചേട്ടൻ ജനിച്ചിരിക്കുന്നത് യൂദായിലെ ബെത്ലഹേമിൽ നിന്നാണോ? ആണെങ്കിൽ അദ്ദേഹം ക്രിസ്തുവാകാനുള്ള സാധ്യത തള്ളിക്കളയരുത്. ആണോ? അല്ല. അപ്പൊ അതുകൊണ്ട് അങ്ങേർക്ക് പോകാം. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും, അവൻ നിന്റെ തല തകർക്കും. അപ്പൊ പിശാചിന്റെ തല തകർക്കുന്നത് ഒരു പെണ്ണല്ല, തല തകർക്കുന്നത് അവനാണ്. അപ്പൊ ശാന്തമാമയ്ക്ക് വീട്ടിൽ പോവാം. കാരണം ശാന്തമാമ പെണ്ണാണ്, ആണല്ല. മനസ്സിലായോ? എനിക്ക് വേണമെങ്കിൽ ഞാനാണ് യേശു ക്രിസ്തു എന്ന് പറഞ്ഞിട്ട് വരാം. ഇപ്പൊ തലയ്ക്ക് പിരികളൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞുവിടാന്നൊന്നുമില്ല. നാളെ ഞാൻ ചിലപ്പോൾ പറഞ്ഞു വരും. നിങ്ങളൊന്നും വിശ്വസിക്കരുത്. എന്ത് ചെയ്യണം? പ്രവചനം എടുത്ത് നോക്കണം. മശിഹ പ്രവചനത്തിന്റെ പൂർത്തീകരണമാണോ? എഴുതപ്പെട്ടിട്ടുള്ള സകല പ്രവചനവും ഒരാളിൽ നിറവേറിയെങ്കിൽ മാത്രമേ അവൻ യേശു ക്രിസ്തു ആകുന്നുള്ളൂ. അല്ലാണ്ട് ഏതെങ്കിലും ഒരെണ്ണം ഒത്തു വന്നാലൊന്നും പറ്റില്ല. അവനെക്കുറിച്ച് എഴുതപ്പെട്ടിട്ടുള്ള 100 കണക്കിന് പ്രവചനങ്ങളുണ്ട് ബൈബിളിൽ. അത് മുഴുവൻ ഓരോന്നായി എടുത്ത് പരിശോധിച്ചിട്ട് ഒരാൾ അത് തെളിയിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വിശ്വസിച്ച് അവൻ തന്നെ ക്രിസ്തു. പക്ഷെ അങ്ങനെ ഒരാളെ ഉള്ളൂ. അതാണ് മറിയത്തിന്റെ മകനായ നസ്രയനായ യേശു. ഒറ്റയൊരുത്തനേ ഉള്ളൂ. മനസ്സിലായോ? ആ യേശു തൻ്റെ അമ്മയുടെ മക്കളാൽ നിന്ദിക്കപ്പെടും എന്ന് തിരുവെഴുത്തിലുണ്ട്. അതിന് നമുക്ക് ഒരു മശിഹ സങ്കീർത്തനം എടുക്കാം. മശിഹ സങ്കീർത്തനങ്ങളെ തിരിച്ചറിയാൻ ആദ്യം ഞാൻ നിങ്ങൾക്ക് ഒരു അടയാളം പറഞ്ഞു തരാം. 22-ാം സങ്കീർത്തനം എടുക്കുക.
അതിൻ്റെ 1-ാമത്തെ വാക്യം വായിച്ചാൽ അതൊരു മശീഹ സങ്കീർത്തനമാണെന്ന് നിങ്ങൾക്ക് ഒറ്റയടിക്ക് മനസ്സിലാവും. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് അങ്ങനെ ഉപേക്ഷിച്ചു. ഇതൊരു മശീഹ സങ്കീർത്തനമാണ് എന്ന് പറയാനുള്ള കാരണം ക്രിസ്തു യേശു കുരിശിൽ കിടന്നുകൊണ്ട് പറഞ്ഞ 7 വാക്യങ്ങളിൽ ഒന്ന് ഇതാണ്, ഏൽ ഏൽ ലമ സബക്താനി എന്ന്. ഇനി ഈ സങ്കീർത്തനത്തിൻ്റെ 16-ാമത്തെ വാക്യം തൊട്ട് 16-ാമത്തെ വാക്യം തൊട്ട് വായിച്ചാൽ കാണാം, നായ്ക്കൾ എൻ്റെ ചുറ്റും കൂടിയിരിക്കുന്നു, അധർമ്മികളുടെ സംഘം എന്നെ വളഞ്ഞിരിക്കുന്നു, അവർ എൻ്റെ കൈകാലുകൾ കുത്തിത്തുളച്ചു, എൻ്റെ അസ്ഥികൾ എനിക്ക് എണ്ണാവുന്ന വിധത്തിലായി, അവർ എന്നെ തുറച്ചു നോക്കുന്നു, അവർ എൻ്റെ വസ്ത്രങ്ങൾ പങ്കിട്ടെടുക്കുന്നു, എൻ്റെ അങ്കിക്കായി അവർ നറുക്കിടുന്നു. ഇതൊക്കെ ആരെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതാ? ഇതൊക്കെ ക്രിസ്തു യേശുവിനെ കുറിച്ച് അന്വർത്ഥമായി തീർന്നിട്ടുള്ള കാര്യങ്ങളാണെന്ന് 4 സുവിശേഷങ്ങളിൽ നമ്മൾ വായിക്കുന്നു. അപ്പൊ 22-ാം സങ്കീർത്തനം ഒരു മശീഹ സങ്കീർത്തനമാണ്. ഇതുപോലെ ഒരുപാട് മശീഹ സങ്കീർത്തനങ്ങളുണ്ട്. 45-ാം സങ്കീർത്തനം ഒരു മശീഹ സങ്കീർത്തനമാണ്. 68-ാം സങ്കീർത്തനം ഒരു മശീഹ സങ്കീർത്തനമാണ്. 69-ാം സങ്കീർത്തനത്തിന്റെ 8ഉം 9ഉം വാക്യങ്ങൾ കാണുന്നു, എൻ്റെ സഹോദരന്മാർക്ക് ഞാൻ അപരിചിതനും എൻ്റെ അമ്മയുടെ മക്കൾക്ക് ഞാൻ അന്യനുമായി തീർന്നു. എൻ്റെ അപ്പൻ്റെ മക്കൾക്ക് എന്നല്ല, എൻ്റെ അമ്മയുടെ മക്കൾ എന്ന് വെച്ചാൽ തെളിയിച്ച് പറയാം, യൗസേപ്പ് പിതാവ് 2 കല്യാണം കഴിച്ചിരുന്നു എന്ന് വെക്കുക. ആ സ്ത്രീയിൽ ഉണ്ടാകുന്ന കുട്ടികളൊക്കെയും യേശു ക്രിസ്തുവിനാരായിരിക്കും? സഹോദരന്മാരായിരിക്കും, അല്ലേ? പക്ഷെ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വരാൻ ഇടയാകത്തക്ക വിധം പരിശുദ്ധാത്മാവ് വ്യക്തമായി പറയുന്നു, എൻ്റെ അമ്മയുടെ മക്കൾക്ക് എന്ന് വെച്ചാൽ ക്രിസ്തുവിൻ്റെ അമ്മയായ മറിയം പ്രസവിച്ച മക്കൾ. ഇനി ക്രിസ്തുവിൻ്റെ അമ്മയായ മറിയം പ്രസവിച്ച മക്കള് ക്രിസ്തുവിനെ കൊല്ലാൻ നോക്കിയെന്ന് നിങ്ങൾ എവിടെയെങ്കിലും സുവിശേഷത്തിൽ വായിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാമോ? 7-ാമത്തെ അധ്യായം ഒന്നെടുക്കുക, യോഹന്നാന്റെ സുവിശേഷം. അപ്പോൾ അവൻ്റെ സഹോദരന്മാർ അവനെ കൊല്ലാൻ നോക്കുന്നത് കാണിച്ചു തരാം. യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം അതിൻ്റെ 1 മുതലുള്ള വാക്യങ്ങൾ. യേശു ഗലീലായിൽ ചുറ്റി സഞ്ചരിച്ചുകൊണ്ടിരുന്നു. യഹൂദർ അവനെ വധിക്കാൻ അവസരം പാർത്തിരുന്നതിനാൽ യൂദയായിൽ സഞ്ചരിക്കാൻ അവൻ ഇഷ്ടപ്പെട്ടില്ല. എന്താണ് യൂദയ, എന്താണ് ഗലീലി? ഇത് രണ്ടും ഒന്ന് മനസ്സിലാക്കണം. കർത്താവ് ജനിച്ചു വളർന്ന സ്ഥലമാണ് ഗലീല. മനസ്സിലായല്ലോ? എവിടെയാ ജെറൂസലം ദേവാലയം നിൽക്കുന്നത്? അതങ്ങ് യൂദയില. മനസ്സിലായോ? അപ്പൊ കൂടാരത്തിരുന്നാൾ അടുത്തിരുന്നത് കൊണ്ട് ആളുകൾ എവിടേക്ക് പോവും? ജെറൂസലമിലേക്ക് പോവും. യഹൂദയുടെ തലസ്ഥാനമായ ജെറൂസലമിലേക്ക് പോവും. പക്ഷെ യേശു പോകാൻ ഇച്ഛിച്ചില്ല. എന്താ കാരണം? യഹൂദന്മാർ അവനെ കൊല്ലാൻ ശ്രമിച്ചിരുന്നു. അപ്പൊ അവന്റെ സഹോദരന്മാർ അവനോട് പറഞ്ഞ വാക്ക്, 3-ാമത്തെ വാക്യം, അവന്റെ സഹോദരന്മാർ അവനോട് പറഞ്ഞു, നീ ചെയ്യുന്ന പ്രവൃത്തികൾ നിന്റെ ശിഷ്യന്മാർ കാണേണ്ടതിന് ഇവിടെ വിട്ട് യൂദായിലേക്ക് പോവുക. എല്ലാം പിടികിട്ടിയോ? അതായത് നിങ്ങളെ തല്ലാൻ കുറച്ച് ആളുകൾ ചാലക്കുടിയിൽ കാത്തു നിൽക്കുന്നുണ്ടെന്ന് നിങ്ങളുടെ സഹോദരനായ എനിക്ക് അറിവ് കിട്ടി. ഞാൻ എന്താ നിങ്ങളോട് പറയാ? ഇപ്പൊ പോള് ചാലക്കുടിക്ക് പോകാൻ ഒരുങ്ങി നിൽക്കണമെങ്കിൽ ഞാൻ പോളിനോട് പറയാം, പോളെ നീ ഒരു കാരണവശാലും ചാലക്കുടിക്ക് പോകരുത്. നിനക്ക് വാങ്ങേണ്ട സാധനം നീ കൊരട്ടിയിലോ അങ്കമാലിയിലോ കാസർഗോഡ് പോണെങ്കിലും പോയി മേടിച്ചോ, പക്ഷെ ഡോണ്ട് ഗോ ടു ചാലക്കുടി. എന്താ കാരണം? നിന്നെ ആളുകൾ ചാലക്കുടിയിൽ കൊല്ലാൻ നിൽക്കണ്. മനസ്സിലായോ? ഇവിടെ കർത്താവിന്റെ സഹോദരന്മാരെന്താ പറഞ്ഞേ? നീ ഇവിടെ ഗലീലിൽ കിടന്ന് കറങ്ങിയിട്ട് യാതൊരു കാര്യമില്ല. നിന്റെ ശിഷ്യന്മാര് നീ ചെയ്യുന്ന പ്രവൃത്തികൾ കാണാൻ ഇടവരേണ്ടതിന് നീ എന്ത് ചെയ്യണം? ഇവിടം വിട്ടിട്ട് യൂദയിലേക്ക് പോകണം. കാരണം അവിടെ ചെല്ലുമ്പോൾ അവരവനെ പിടിച്ച് കൊല്ലണം. അതാണ് അവരുടെ ആവശ്യം. അതിന്റെ താഴെ വായിച്ചാൽ കാണാൻ എന്താണ് അതിന് കാരണമെന്ന്. 4-ാമത്തെ വാക്യം, പരസ്യമായി അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നവൻ രഹസ്യമായി പ്രവർത്തിക്കുകയില്ല. നീ ഇതെല്ലാം ചെയ്യുന്നുവെങ്കിൽ നിന്നെ ലോകത്തിന് വെളിപ്പെടുത്തുക. അവന്റെ സഹോദരന്മാർ പോലും അവനിൽ വിശ്വസിച്ചിരുന്നില്ല. അപ്പൊ കന്യകാമറിയം പ്രസവിച്ച വേറെ 4 ആൺകുട്ടികളും കുറഞ്ഞത് 2 പെൺകുട്ടികളും ഉണ്ടായിരുന്നു. കന്യകാമറിയവും അവരുടെ കൂട്ടത്തിലായിരുന്നു. ക്രിസ്തു യേശു ഒറ്റയ്ക്ക് അവരുടെ മുമ്പിൽ ഭ്രാന്തനായിട്ടാണ് നടന്നിരുന്നത്.